രണ്ടാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ നോക്കുന്നത്, ബ്ലോക്ക് ഒന്നിലെ യൂണിറ്റ് 2. അവിടെ പറയുന്നത് പരോപകാരിണഃ അനുദ്ധതാഃ ഭവന്തി. പരോപകാരികളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? പരോപകാരികൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവർ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നതാണ്. ഇത് പ്രസിദ്ധമായിട്ടുള്ള സുഭാഷിതമാണ്, അഭിജ്ഞാന ശാകുന്തളം എന്ന കാളിദാസന്റെ പ്രസിദ്ധമായ നാടകത്തിലെ ശ്ലോകമാണ് ഇത്. ഭവന്തി നമ്രാസ്തരവ ഫലാഗമേ നവാംബുബിർ ദൂരവിലംബിനോ ഘന അനുദ്ധതാ സത്പുരുഷ സമൃദ്ധിഭി സ്വഭാവ ഏവേഷ പരോപകാരിണ. ഭവന്തി നമ്രാസ്തരവ ഫലാഗമേ നവാംബുബിർ ദൂരവിളംബിനോ ഘനാഃ അനുദ്ധതാ സത്പുരുഷ സമൃദ്ധിഭിഹി സ്വഭാവ ഏവേഷ പരോപകാരിണാം. പരോപകാരികളുടെ സ്വഭാവം എന്താണ് എന്ന് പറയുകയാണ് നോക്കാം. തരവഃ ഫലാഗമേഹി നമ്രാഃ ഭവന്തി. തരവഃ, തരു എന്ന് പറഞ്ഞാൽ വൃക്ഷം, മരം. തരവഹ, മരങ്ങൾ, വൃക്ഷങ്ങൾ, ബഹുവചനാണത്. ഫലാഗമേഹി, പഴങ്ങൾ നിറയുന്നത് കൊണ്ട്. പഴങ്ങൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കായ്ക്കുമ്പോൾ, വൃക്ഷങ്ങൾ കായ്ക്കുമ്പോൾ, അവയിൽ ഫലങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്രാഹ ഭവന്തി എന്ത് ചെയ്യുന്നു? ശിരസ് കുനിക്കുന്നു, അല്ലെങ്കിൽ ശാഖകൾ താഴേക്ക് വരുന്നു. വൃക്ഷങ്ങളിൽ ഫലം നിറയുമ്പോൾ, പഴങ്ങൾ നിറയുമ്പോൾ എന്തുണ്ടാകുന്നു? അവ കുനിഞ്ഞ് താഴേക്ക് വരുന്നു, ശാഖകളെല്ലാം ഇങ്ങനെ താഴ്ന്ന് താഴേക്ക് വരുന്നു. ഘനാഹ, മേഘങ്ങൾ. ഘനഹ എന്ന് പറഞ്ഞാൽ മേഘമാണ്. ഘനാഹ, മേഘങ്ങൾ. നവ അംബുഭിഹി, നവ പുതിയ. അംബുഭിഹി, ജലത്താൽ, ജലഭാരത്താൽ. ദൂരവിളംബിനഹ ഭവതി, എന്ത് ചെയ്യുന്നു? താഴേക്ക് വരുന്നു. മുകളിലൂടെ പോകുന്ന മേഘങ്ങൾ, ഏറ്റവും ഉയരത്തിൽ പോകുന്ന മേഘങ്ങൾ, അവയിൽ ജലം നിറഞ്ഞു കഴിയുമ്പോൾ ആ ഭാരത്താൽ താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. സത്പുരുഷാഹ, സൽപുരുഷന്മാർ, നല്ല ജനങ്ങൾ, നല്ല മനസ്സിനുടമയായിട്ടുള്ള ആളുകൾ. സമൃദ്ധിഭിഹി, സമൃദ്ധിയിൽ, അവരുടെ സമ്പത്തിൽ, അല്ലെങ്കിൽ അവർക്ക് നല്ല കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ. അനുദ്ധതാഹ, അഹങ്കാരമില്ലാത്തവരായിക്കൊണ്ട്. ഉദ്ധതന്മാർ എന്ന് പറയുമ്പോൾ അഹങ്കാരികൾ. അനുദ്ധതാഹ, അഹങ്കാരമില്ലാത്തവരായിക്കൊണ്ട് മാറുന്നു. അപ്പോ നല്ലവരായിട്ടുള്ള ജനങ്ങൾ, നല്ല മനസ്സിന് ഉടമയായിട്ടുള്ളവർ, സമൃദ്ധികളിൽ, അവരുടെ നല്ല കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നല്ല നേട്ടങ്ങൾ വന്നു ചേരുമ്പോൾ അവർ അഹങ്കാരമില്ലാത്തവരായി തുടരുന്നു. ഏഷ പരോപകാരിണാം സ്വഭാവ ഏവ. ഇതെന്താണ്? പരോപകാരികളുടെ സ്വഭാവമാകുന്നു. അപ്പോ വൃക്ഷങ്ങൾ കായ്ഫലം കൂടിക്കഴിയുമ്പോൾ, കായ്കൾ വന്നു തുടങ്ങുമ്പോൾ, കായ്ച്ചു കഴിയുമ്പോൾ ആ ഫലങ്ങളുടെ ഭാരത്താൽ താഴേക്ക് ശാഖകൾ താഴ്ത്തുന്നു. ജലം നിറഞ്ഞു കഴിയുമ്പോൾ മേഘം താഴേക്ക് വരുന്നു. അതുപോലെ സമൃദ്ധികളിൽ, നേട്ടങ്ങളിൽ, നല്ല ജനങ്ങൾ, നല്ല മനസ്സിന് ഉടമയായവർ എന്ത് ചെയ്യുന്നു? അഹങ്കാരം ഒട്ടുമില്ലാത്തവരായിത്തീരുന്നു, വിനയമുള്ളവരായിത്തീരുന്നു. ഇതാണ് പരോപകാരികളുടെ സ്വഭാവം. അടുത്തത് താപസന്മാരുടെ പ്രഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. താപസാന പ്രഭാവം സൂചയതി. താപസന്മാർ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ സുഖങ്ങളെയെല്ലാം വെടിഞ്ഞ്, മറ്റ് ലൗകിക വിഷയങ്ങളെയെല്ലാം വെടിഞ്ഞ്, ഒരു തപസ് പോലെ ജീവിതം കൊണ്ടുപോകുന്ന താപസന്മാരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. അതും അഭിജ്ഞാന ശാകുന്തളം എന്ന നാടകത്തിലെ
സുഭാഷിതമാണ്. ശമപ്രധാനേഷു തപോധനേഷു ഗൂഢം ഹി ദാഹാത്മകമസ്തി തേജ സ്പർശാനുകൂല ഇവ സൂര്യകാന്ത തദന്യ തേജോ അഭിഭവാത് വമന്തി. ശമപ്രധാനേഷു തപോധനേഷു, ശമം എന്ന് പറഞ്ഞാൽ ശാന്തം, ശാന്ത സ്വഭാവമുള്ളവരായ തപോധനേഷു സന്യാസിമാർക്കിടയിൽ ഗൂഢം ദാഹാത്മകം, ഗൂഢമായിട്ടുള്ള നിഗൂഢമായി സ്ഥിതി ചെയ്യുന്ന എന്ത് ദാഹാത്മകം തേജ അസ്ഥിഹി, ദഹിപ്പിക്കുവാൻ കഴിവുള്ള ഒരു അഗ്നി വർത്തിക്കുന്നു, സ്ഥിതി ചെയ്യുന്നു. അപ്പോ ശാന്ത സ്വഭാവമുള്ള തപോധനന്മാരിൽ, താപസ്വികളിൽ ഗൂഢമായി നിഗൂഢമായിട്ട് ഒരു ദഹിപ്പിക്കുവാൻ കഴിവുള്ള പ്രകാശം അല്ലെങ്കിൽ തേജസ് സ്ഥിതി ചെയ്യുന്നു. സ്പർശാനുകൂലാഹ സൂര്യകാന്താഹ ഇവ, സ്പർശിക്കപ്പെടുന്ന സൂര്യകാന്തമണി പോലെ. തദന്യതേജോ അഭിഭവാത് വമന്തി, മറ്റുള്ളവരുടെ തിരസ്കാരം മൂലം അത് പുറത്തേക്ക് വരുന്നു. ഇവിടെ ഉദ്ദേശിക്കുന്നത് ശാന്തശീലരായിട്ടുള്ള സന്യാസിമാർക്കിടയിൽ എല്ലാത്തിനെയും നശിപ്പിക്കുവാൻ കഴിവുള്ള ഒരു തേജസ് നിഗൂഢമായി വർത്തിക്കുന്നു. അത് സ്പർശാനുകൂലമായിട്ടുള്ള സൂര്യകാന്തം പോലെ മറ്റുള്ളവരുടെ ആക്രമണത്താൽ പുറത്തു വരുന്നു. സ്പർശിക്കുമ്പോൾ പ്രകാശിക്കുന്ന സൂര്യകാന്തമണി പോലെ എന്തു ചെയ്യുന്നു, മറ്റുള്ളവരുടെ ആക്രമണത്തിൽ ആ അഗ്നി, ആ തേജസ്, ശാന്ത സ്വഭാവികളായിട്ടുള്ളവരുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന തേജസ് പുറത്തേക്ക് വരുന്നു. ആ അവരുടെ ആ തേജസ്സിന്റെ പ്രഭാവത്താൽ അവരെ ആക്രമിക്കുന്നവർ നശിച്ച് പോകുന്നു എന്നാണ് ഈ സുഭാഷിതത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം, ഭർത്തൃമതി സ്ത്രീ ഭർത്തുരേവ ഭവനെ വസതി ചേത് വരം. ഇത് ഒരു കാലഘട്ടത്തിലെ സാമൂഹിക രീതികൾക്കനുസരിച്ച് വരുന്ന ഒരു ശ്ലോകമാണ്. അഭിജ്ഞാന ശാകുന്തളത്തിൽ പറയുന്നതാണിത്. ഭർത്തൃമതി സ്ത്രീ, ഒരു പതിവ്രതയായ, ഭർത്താവുള്ള വിവാഹിതയായ സ്ത്രീ, ഭർത്തുഹു ഏവ ഭവനെ, ഭർത്താവിന്റെ ഗൃഹത്തിൽ തന്നെ, വീട്ടിൽ തന്നെ വസതി ചെയ്ത് താമസിക്കുകയാണെങ്കിൽ വരം നല്ലത്. അപ്പോ ഭർത്തൃമതിയായിട്ടുള്ള, വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീ ഭർത്താവിന്റെ ഗൃഹത്തിൽ താമസിക്കുകയാണ് ഉചിതം എന്ന് പറയുന്ന ശ്ലോകമാണ്. സതീം അപി ജ്ഞാതികുലൈക സംശ്രിതാം ജനോന്യഥാ ഭർത്തൃമതീം വിശങ്കതേ അത സമീപേ പരിണേതുരിഷ്യതേ പ്രിയാ പ്രിയാ വാ പ്രമദാ സ്വബന്ധുഭിഹി. സതീം അപി ജ്ഞാതികുലൈക സംശ്രിതാം, സതീം അപി പതിവ്രത ആണെങ്കിലും, ജ്ഞാതികുലൈക സംശ്രിതാം ബന്ധുജനങ്ങളുടെ വീട്ടിൽ കഴിയുന്ന, ബന്ധുജനങ്ങളുടെ ഗൃഹത്തിൽ കഴിയുന്ന ഭർത്തൃമതിയും, ഭർത്തൃമതിയെ, ഭർത്താവുള്ള സ്ത്രീയെ, ജനഹ അന്യഥാ വിശങ്കതേ, ജനങ്ങൾ മറ്റു രീതിയിൽ തെറ്റിദ്ധരിക്കുന്നു. അതഹ പ്രിയ അപ്രിയവ, അതുകൊണ്ട്, ആ കാരണം കൊണ്ട് പ്രിയാവ, അവൾ ഭർത്താവിന് ഇഷ്ടപ്പെട്ടവളാണെങ്കിലും അപ്രിയവ അല്ലെങ്കിലും എന്തു ചെയ്യണം, പ്രമദ എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നാണ് അർത്ഥം. പ്രമദ സ്ത്രീ, ആ സ്ത്രീ, ആ ഭാര്യ, സ്വബന്ധുഭിഹി സ്വന്തം ബന്ധുക്കളാൽ, പരിണേതുഹു സമീപേ ഇഷ്യതേ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭർത്തൃമതിയായിട്ടുള്ള ഒരു സ്ത്രീ പതിവ്രതയാണെങ്കിലും ബന്ധുഗൃഹത്തിൽ അല്ലെങ്കിൽ സ്വന്തം ഗൃഹത്തിൽ താമസിക്കുകയാണെങ്കിൽ അതിനെ മറ്റുള്ളവർ മറ്റു രീതികളിൽ സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവിന് പ്രിയപ്പെട്ടവളാണെങ്കിലും അല്ലെങ്കിലും ഒരു സ്ത്രീ എപ്പോഴും തന്റെ ബന്ധുഗൃഹത്തിൽ തന്നെ താമസിക്കണമെന്ന് അവളുടെ പ്രിയജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ സുഭാഷിതത്തിൽ പറയുന്നത്.
ഇല്ലാത്തത്. അടുത്ത സുഭാഷിതം, സജ്ജനാഹ സമ്യക് വിചിന്ത്യ കാര്യം കുറുവന്തി. സജ്ജനങ്ങൾ നന്നായി ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അതായത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്തു വന്നിരുന്നത് എന്ന് കരുതി ആ കാര്യം തന്നെ പിന്തുടരണമെന്നില്ല, ചിന്തിച്ച് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് അറിഞ്ഞ ശേഷം മാത്രമാണ് നല്ല ആളുകൾ പ്രവൃത്തി ചെയ്യുന്നത്. പുരാണമിത്യേവന സാധു സർവം ന ചാപി കാവ്യം നവമിത്യപദ്യം സന്ത പരീക്ഷ്യാന്യതര ഭജന്തേ മൂഢ പരപ്രത്യയ ജ്ഞേയ ബുദ്ധി. ഇത് മാളവികാഗ്നിമിത്രം എന്ന കാളിദാസ നാടകത്തിലേതാണ്. പുരാണം സർവം സാധു ഏവ ഇതി ന. പുരാണങ്ങളെല്ലാം, അതായത് പുരാണം സർവം, പുരാണം എന്ന് പറഞ്ഞാൽ പ്രാചീനം, പഴയതാണ് എന്നതുകൊണ്ട് എല്ലാം സാധു ഏവ ഇതി ന, എല്ലാം നല്ലതായിക്കൊള്ളണം അല്ലെങ്കിൽ ദോഷമില്ലാത്തതാകണം എന്നില്ല. അപ്പോ പഴയതാണ് എന്ന് കരുതി എല്ലാ കാര്യങ്ങളും ദോഷമില്ലാത്തതാകണം എന്നില്ല. നവം കാവ്യം ച അവദ്യം അപിന, പുതിയതാണ്, ഒരു പുതിയ കാവ്യമാണ് എന്നതുകൊണ്ട് അതിനെ അവഗണിക്കണം എന്നുമില്ല. സന്തഹ സജ്ജനങ്ങൾ പരീക്ഷ്യ, പുതിയതാണോ പഴയതാണോ നല്ലത് എന്ന് നല്ല വിധത്തിൽ ചിന്തിച്ചുകൊണ്ട്, പരീക്ഷ്യ നന്നായി ചിന്തിച്ച് പരീക്ഷിച്ച ശേഷം മാത്രം, അന്യതര ഭജന്തേ അവയിൽ സാധു ആയതിനെ നല്ലതായതിനെ സ്വീകരിക്കുന്നു. അപ്പോ പഴയതാണ് എന്ന് കരുതി എല്ലാം നിർദോഷങ്ങൾ, ദോഷമില്ലാത്തവയാകണം എന്നില്ല. പുതിയതാണ് എന്ന് കരുതി അവയെ അവഗണിക്കുന്നതും നല്ലതല്ല. സന്തഹ സജ്ജനങ്ങൾ പഴയതിനെയും പുതിയതിനെയും നന്നായി ചിന്തിച്ചുകൊണ്ട് അവയിൽ നല്ലതിനെ തിരഞ്ഞെടുക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്ത സുഭാഷിതം പറയുന്നത്, യസ്മിൻ ജ്ഞാനം ജ്ഞാനസംക്രമണ പാഠവം ച വർത്തതേ സഹ ഗുരുജനേഷു ശ്രേഷ്ഠ ഭവതി. യാതൊരു മനുഷ്യനിലാണോ ജ്ഞാനം അറിവ്, ജ്ഞാനസംക്രമണ പാഠവം ച അറിവും, ആ അറിവ് പകർന്നു നൽകുവാനുള്ള കഴിവും ഉള്ളത്, ആ അദ്ദേഹം ഗുരുജനേഷു ഗുരുജനങ്ങളിൽ ശ്രേഷ്ഠനായിരിക്കുന്നു. സുഭാഷിതം നോക്കാം. ശ്ലിഷ്ടാക്രിയ കസ്യചിദാത്മസംസ്ഥ സംക്രാന്തിരന്യസ്യ വിശേഷയുക്ത യസ്യോഭയം സാധു സശിക്ഷകാണാം ധുരി പ്രതിഷ്ഠാപയിതവ്യ ഏവ. കസ്യചിത് പുരുഷസ്യ, ഒരുവന് കസ്യചിത് ആത്മസംസ്ഥാ ശ്ലിഷ്ടാക്രിയ, ഒരുവന് ഒരു പുരുഷന് തന്റെ ആത്മനിഷ്ഠമായിട്ടുള്ള ഒരു പാണ്ഡിത്യം, ഒരു അറിവ് ഉണ്ടായിരിക്കും. അന്യസ്യ വിശേഷയുക്ത സംക്രാന്തിഹി, മറ്റൊരുവന് എന്തായിരിക്കും, വിശിഷ്ടമായിട്ട് അറിവിനെ പകർന്നു കൊടുക്കുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. അപ്പോ ഒരാൾക്ക് വിശിഷ്ടമായിട്ടുള്ള അറിവുണ്ടായിരിക്കും, മറ്റൊരാൾക്ക് അറിവിനെ പകർന്നു നൽകാനുള്ള വിശേഷമായ കഴിവുണ്ടായിരിക്കും. യസ്യ ഉഭയം സാധു, യാതൊരുവനാണോ ഈ രണ്ടു കാര്യങ്ങളും ഒന്നിച്ച് ഉള്ളത്, അതായത് അറിവും അറിവ് പകർന്നു നൽകുവാനുള്ള കഴിവും ഒന്നിച്ച് ഉള്ളത്, സഹ അദ്ദേഹം ശിക്ഷ കാണാം ധുരി, അദ്ദേഹം ആചാര്യന്മാരുടെ, ശിക്ഷകന്മാരുടെ, ആചാര്യന്മാരുടെ, ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ കൂട്ടത്തിൽ പ്രതിഷ്ഠാപയിതവ്യവ മുൻപന്തിയിൽ കാണപ്പെടുന്നു. അദ്ദേഹത്തെ എന്ത് ചെയ്യണം, ഗുരുക്കന്മാരുടെ നിലയിൽ മുൻപന്തിയിൽ തന്നെ നിലനിർത്തണം എന്നാണ് പറയുന്നത്. യാതൊരാൾക്കാണോ അറിവുള്ളത്, ആ അറിവ് പകർന്നു നൽകുവാനുള്ള കഴിവും ഉള്ളത്, അദ്ദേഹത്തെ ഗുരുക്കന്മാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായി കണക്കാക്കുന്നു.